മറ്റവളൊക്കെ കളിക്കുമ്പോൾ ഒന്നുകൂടെ മനസ്സിലാവും. മറ്റവന്മാർ തിരിച്ചു പോവാ അവിടെ ചാരിയവന്മാർ പതിയെ സൈഡ് പിടിച്ചു പോവാ. കാര്യമാണ്. അല്ലാതെ ഇവരാണ് ആനാരി കിടപ്പുണ്ട്. ഇത് നിരണോ മഹാദേവൻ പഴയ പട്ടാറച്ചുണ്ട്. വേറെ സ്റ്റൈലാണ് ഇവർ പട്ടാറ മുട്ടാൽ മാറി. അടി വള്ളത്തിൽ അടിക്കുന്നില്ലേ? പൊള്ളിക്കുന്ന അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ. ഇങ്ങനെയാണോ പൊള്ളിക്കുന്നത്? പഴ മുറുക്കുന്ന അങ്ങോട്ട് ഒക്കുന്നില്ല. പഴ മുറുക്കുന്ന ഒരു താളമില്ല. താളം പോലെ താളം പിടിക്കാൻ പറ്റത്തില്ലായിരിക്കും. അതായിരിക്കും പിടിക്കാൻ പറ്റുന്ന അവസ്ഥ ആയിരിക്കത്തില്ല.